ഹായ്, എൻ്റെ പേര് സച്ചിൻ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെറിയ ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ എൻ്റെ ഫേസ് കാണിച്ചൊരു വീഡിയോ വരുന്നത്. എങ്ങനെയാണ് ഞാൻ ഈ സൗണ്ട് എഫക്റ്റുകളൊക്കെ ഉണ്ടാക്കുന്നതെന്നും അത് എങ്ങനെയാണ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതൊക്കെയാണ്, നിങ്ങൾക്ക് തന്നെ എങ്ങനെ ക്രിയേറ്റ് എടുക്കാം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ എങ്ങനെയാണ് ഒരു റെയിൻ സൗണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്. സൗണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. അപ്പം എന്ത് ഉപയോഗിച്ചാണ് നമ്മൾ ഈ സൗണ്ട് എഫക്റ്റ് ചെയ്യാൻ പോകുന്നതാണ് എന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം എൻ്റെ കയ്യിലുള്ള ഈ കാണുന്ന നമ്മൾ ഈ ചെറിയ ഗിഫ്റ്റൊക്കെ പുതിയതായി ഉപയോഗിക്കുന്ന ഒരു ഫോയിൽ പേപ്പറാണ് ഈ സംഭവം. ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന ചെറിയൊരു പേപ്പറാണ്. അപ്പോൾ ഈ സാധനം വെച്ചാണ് നമ്മൾ റെയിനിൻ്റെ മഴയുടെ ശബ്ദം നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ വേറെ ഒന്നും വേണ്ട. നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോ നിങ്ങൾ എവിടെ നിന്നിരുന്നു ഒന്നെന്നുണ്ടെങ്കിൽ മഴയുടെ ആയിട്ട് തന്നെ വീഡിയോ എടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും എവിടെ നിന്നാലും നമുക്ക് ആവശ്യമായിട്ടുള്ള വീഡിയോ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ എടുക്കുക. അതിനുശേഷം നിങ്ങൾ സൗണ്ട് വേണ്ട ഭാഗത്തായിട്ട് നിങ്ങളുടെ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആ സോഫ്റ്റ്വെയർ ഇട്ടതിന് ശേഷം ഇതുപോലെ ഒരു കൂടോ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഒരു മെറ്റീരിയൽ മതി. അത് എടുത്തതിന് ശേഷം ആ വീഡിയോയിലേക്ക് പ്ലേ ചെയ്യുന്ന സമയത്ത് തന്നെ ഇതുപോലെ ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു സ്റ്റീരിയോ സൗണ്ട് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ആ രണ്ട് മൈക്കിൻ്റെയും മാറി ഇതുപോലെ തന്നെ ഇതുപോലെ ഈ പ്ലാസ്റ്റിക് ഇങ്ങനെ അമർത്തി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ശബ്ദം വരും. അപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ സാധനം വെച്ച് എങ്ങനെയാണ് ഈ സൗണ്ട് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടെന്നൊക്കെ നിങ്ങൾക്കൊരു സംശയം തോന്നുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയുള്ളൊരു വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ അവസാനമായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മൾ ചെയ്ത ഒരു വീഡിയോയ്ക്കകത്ത് ഈ പ്ലാസ്റ്റിക് ഉപയോഗിച്ചുകൊണ്ട് സൗണ്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാനാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഈ രീതിയിൽ നിങ്ങൾ പ്ലാസ്റ്റിക് ഉപയോഗിച്ച് സൗണ്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ടുള്ള റെയിനിൻ്റെ സൗണ്ട് കൊടുക്കാൻ പറ്റും. ഇതിനകത്ത് ഇടിമിന്നലിൻ്റെ ശബ്ദം വരത്തില്ല, ഈ സൗണ്ട് മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം നിസ്സാരമായിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് സൗണ്ട് എഫക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിൻ്റെ അകത്ത് ഇതുപോലെ തന്നെ ചെറിയ ടിപ്സുകൾ നിങ്ങൾക്ക് സൗണ്ട് എഫക്റ്റുകൾ ഉണ്ടാക്കാൻ പറ്റിയ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും നമസ്കാരം.